up. If I gotta act hard, then the cloud what I'm chasing. Shorty pull up, slay, Jason. Pull up and cool, swerve, racing. I keep a check, blue, face it. Low when they gotta hate on me. I'm on my grind, no Tony. Bitches gon' hate, they phony. When they stay on my side, never lonely. Hello boys, welcome to Cartoon Network. ഇന്ന് നമ്മൾ പാലായിൽ നിന്ന് കൊച്ചിയിലോട്ട് പോവാണ്. വണ്ടിയുടെ ടയർ തീർന്നിരിക്കുകയാണ്. പുതിയ സെറ്റ് ടയേഴ്സ് അവിടെ വന്നിരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് പോയി മാറ്റാം നമുക്ക്. ടയർ ഭയങ്കര പ്രശ്നങ്ങൾ. ഒരു ട്രാക്ക് ടയറാണ്, ട്രാക്ക് സ്പെസിഫിക് ടയറായിരുന്നു. മെഷ്ലിൻ കപ്പ് 2 സെറ്റ്. നമ്മളത് മാറ്റി ഇപ്പോൾ കോണ്ടിനെൻറ്റിൻ്റെ SC7 ആണ് ഇടാൻ പോകുന്നത്. ഫ്രീ ടയറാണ്, which is very similar to or even better than, arguably better than നമ്മുടെ Pirelli P0s and your Michelin PS4S and stuff like that. അപ്പോൾ ലെറ്റ്സ് സീ, ഓടിച്ച് നോക്കാം. അപ്പോൾ അറിയാം, ലോഞ്ചിറ്റിവിറ്റി കൂടുതലാണ്, അതുപോലെ ഗ്രിപ്പും ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ ഇന്ത്യയിൽ അധികം ആൾക്കാർ SC7 യൂസ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ഇതിപ്പോൾ നമ്മുടെ കോണ്ടിനെൻ്റിൽ തന്നെ ഈ പറയുന്ന സ്കൂട്ടറാണ് അലക്സ് എന്ന് പറഞ്ഞ പുള്ളി. ഓൾസോ വെറ്റ് ട്രാക്ഷൻ ബെറ്റർ അല്ലേ? വെറ്റ് ട്രാക്ഷൻ മച്ച് ബെറ്റർ. ഇതിപ്പം വെറ്റ് ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ നമുക്ക് ആ കോൺഫിഡൻസ് കിട്ടുന്നില്ല ആക്ച്വലി വണ്ടി ഓടിക്കുമ്പോൾ. പുഷൊന്നും ചെയ്യാതെ ഓടിക്കുമ്പോൾ തന്നെ ആക്ച്വലി നമുക്ക് ആ ബാക്കിൻ്റെ ഭയങ്കര ലൂസ് ആകുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു. ഹോപ്പ്ഫുള്ളി ഇറ്റ് വിൽ ഗെറ്റ് ബെറ്റർ. തന്നെ അതിട്ടിട്ട് എന്നെ ചെയ്യാന്ന് പറഞ്ഞാൽ ഡ്രിഫ്റ്റ് ചെയ്യാന്നല്ലേ? ഒന്നുമില്ല. ഇത് കണ്ടോ, ഇത് റിയറാ. ഇത് ഓണാക്കി ഫോണിലെ ഓണാക്കി ഓണടി. ബ്രെംബോ അതുപോലെ ഇതുണ്ടോ? അത് AC യുടെ വെള്ളം M2. ഇതിന്റെ അടിയിൽ വരുന്നുണ്ടല്ലേ? ഇതാണ് ഓയിൽ കൂളർ. ഇതുണ്ടോ, ഇതാണ് സീൻ. അതിന്റെ ലിപ്പിന്റെ അടി നോക്ക്, ഒട്ടും പറഞ്ഞിട്ടില്ല. ഇതുണ്ടോ ഓയിൽ കൂളർ, ഇതിന്റെ തൊട്ടടിയിലടാ. അങ്ങനെ തന്നെയല്ലേ? ഇങ്ങനെ ഒരു സ്റ്റീൽ സാധനം പോലും ഇവിടെ കൂടെ വെക്കണ്ടായിരുന്നോ? എന്നിട്ട് അപ്പൊ അതിന് എയർ കിട്ടുമോ? ഇതുണ്ടോ ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞ്. ഏതായാലും ഈ സാധനം മാറ്റണം. ഈ വൃത്തികെട്ട സാധനമാണ് നമ്മുടെ സൗണ്ട് കളയുന്നത്. ഇതൊക്കെ എന്തിട്ട് ഇതൊക്കെ സ്ട്രേറ്റ് പൈപ്പ് ചെയ്യണം. ചുമ്മാ നമുക്ക് ഈ 3 സാധനമാണ് നമ്മുടെ സൗണ്ട് മൊത്തം കളയുന്നത്. ഞാൻ ചോട്ടെ, നമുക്കത് സ്ട്രെയിറ്റ് ഇത് കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ പ്രശ്നമാവോ? എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ ഇതുവരെ ഒരു വണ്ടിക്കും ചെയ്യാത്ത കാര്യമാണ് ഇങ്ങനത്തെ എക്സോസ്റ്റ് കട്ട് ചെയ്ത്. ഞാൻ എപ്പോഴും നല്ല കമ്പനിയുടെ എക്സോസ്റ്റ് വെച്ചിട്ടുള്ളത്, അതുകൊണ്ട് എനിക്ക് ഡ്രോൺ ഇല്ലായിരുന്നു, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് ഞാൻ ഈ പറയുന്ന പോലെ കസ്റ്റം എക്സോസ്റ്റ് ഒക്കെ അടിച്ചിട്ട് അവസാനം ഒരുമാതിരി പാട്ട് പാടുന്ന സൗണ്ട് ആയി കഴിഞ്ഞാൽ ടയർ. ഇത് വാൽവ്സ് ആണോ? ആണോ? ഓപ്പൺ ക്ലോസ് ചെയ്യുന്നത്. ഇതല്ലേ ഡിഫറൻഷ്യല്? അതാ പുതിയത്. പക്ഷെ ഇതൊന്നും മാറിയിട്ടില്ലല്ലോ. ഇത് മാത്രമല്ലേ മാറിയിട്ടില്ല. പുതിമ. പിന്നെ ഡിഫറൻസ് പിന്നെ VRS 230 അടിവശം പോറുമ്പോഴും നമ്മളൊന്നും ടെൻഷൻ അടിക്കണ്ടായിരുന്നു. അത് ഫ്രണ്ട് വീൽ ഡ്രൈവ് അല്ലേ, ഇത് റിയർ വീൽ ഡ്രൈവ് അല്ലേ? ഡിഫറൻഷ്യൽ ഇത്ര എക്സ്പോസ്ഡ്, ഓയിൽ കൂളർ അത്ര എക്സ്പോസ്ഡ്, ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും. അപ്പോൾ ബോയ്സ്, നമ്മളെ ഏതായാലും വണ്ടി ചെയ്തു. ഇപ്പോൾ വണ്ടിയുടെ അടിവശമൊക്കെ ഒന്ന് ഇൻസ്പെക്ട് ചെയ്യാൻ നോക്കൂ. ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ സൗണ്ട് സാധനങ്ങൾ. ഇതൊക്കെ ഒന്ന് സ്ട്രൈറ്റ് ആക്കുവാണെങ്കിൽ നല്ല സൗണ്ട് വന്നേനെ. ശരിക്കും പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയേ, ഇങ്ങനൊരു പൈപ്പ് അത് സ്ട്രൈറ്റ് ആക്കി വിടുവാണെങ്കിൽ നല്ല സൗണ്ട് വരും. ഞാൻ പോയി ചോദിക്കട്ടെ, എൻ്റെ സംശയമാണ്. ടു എനിബഡി ഹു നോസ് അബൌട്ട് ദിസ്, നമ്മൾ ഇപ്പോൾ ആക്റ്റീവ് ഓട്ടോവാക്സിൻ്റെ സിംഗിൾ പൈപ്പോ ഈക്വൽ ലെങ്ത് പൈപ്പൊക്കെ അതിൻ്റെ ഡിമെൻഷൻസ് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ നന്നായിട്ട്
അത് ചെയ്തെടുക്കാൻ പറ്റുമോ, കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമോ? നല്ല മേടിക്കുന്നല്ലേ, ക്യാഷ് കൊടുത്ത് മേടിക്കല്ലേ. ഈ ബാക്ക് ബോക്സ് ഒരു കുഴപ്പമില്ല, കിടിലൻ ബാക്ക് ബോക്സ് ആണ്. കാരണം അത് നമ്മൾ റീറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്റ്റിയറിംഗിലുള്ള M1 M2 ബട്ടൺസ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ എന്താ പറയുക, വേറെ വാൽ കൺട്രോളിന് ഇത് വേണം. അത് എത്ര ഞാൻ മറ്റേ കൊണ്ട് അലൈൻമെന്റ് ചെയ്താലും അതിന്റെ സൈഡ് വെയിറ്റ് കൂടുതൽ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ചൊക്കെ എന്തായാലും അതിന്റെ ഗ്രിപ്പ് നീ കാല് കൊടുക്കുമ്പോൾ ഗ്രിപ്പ് ചെയ്യുന്നത് സെന്റർ പോർഷൻ ആയിരിക്കില്ല ഏറ്റവും കൂടുതൽ ഗ്രിപ്പ്. ഏതായാലും സ്ട്രീറ്റ് ലിച്ചെല്ലാം ബെറ്റർ ആയിരിക്കും. അതെ അതെ. ഇതെനിക്ക് എവിടെയൊക്കെ ഇന്ന് ഞാൻ വരുന്ന വഴിക്ക് ആക്ച്വലി പാലായിൽ നിന്നൊക്കെ ഡ്രൈവ് ചെയ്യുമ്പം ഇതെന്നു പറഞ്ഞാൽ ഗിയർ ഷിഫ്റ്റ് ഭയങ്കര അഗ്രസീവാണ്. അതെ, വളവൊക്കെ തിരിഞ്ഞുകൊണ്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യാം വണ്ടി ഇങ്ങനെ ഒരു അടി. എൻ്റെ ബേസിക്കലി ഇത് ഷേപ്പ് ഔട്ടായി തുടങ്ങി. എനിക്കൊന്ന് ഈ ഒരു ഒറ്റ ടയറിന്റെ പ്രശ്നമായിരുന്നു. എനിക്കിങ്ങനെ കാണാമല്ലോ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഷേപ്പ് ഔട്ടായി തുടങ്ങിയോണ്ടാണ് അതൊക്കെ കറക്റ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. വണ്ടി ഓടിക്കുമ്പോൾ മനസ്സിലാവും ഷേപ്പ് ഔട്ട് കറക്റ്റ് നമുക്ക് അതിൽ കിട്ടും. ഗൈസ്, നമ്മുടെ പുതിയ കോണ്ടിനെന്റൽ SC7 നല്ല ഫ്രഷ് റബ്ബർ ഇട്ട് 2025 മേക്ക് ടയർ തന്നെ കിട്ടിയിരിക്കുന്നത്. അതിട്ടത് ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ ESC ഓണാ എൻ്റെ ഫുൾ. ഇതിന്റെ നല്ല ഗ്രിപ്പ് ഉണ്ട് ആക്ച്വലി. ESC ഓൺ ആക്കി വെക്കുമ്പോൾ ഇതിന്റെ ഈ സാധനം ഒന്ന് MDM-ലോട്ട് ഇടും, പിന്നെ ഫുൾ കറക്കുവാ. അതൊന്നുമല്ല, പറ്റുള്ളൂ ഇവിടെ. തൊടുപുഴയില്ലേ, തൊടുപുഴയിൽ നിന്ന് ഇടുക്കി കട്ടപ്പനയ്ക്ക് പോകും. അല്ല ചേട്ടൻ ചില ആൾക്കാർക്ക് ഇഷ്ടമല്ല. നമ്മളൊരു എനിക്ക് തോന്നുന്നൊരു 3-4 ആഴ്ചയായിട്ട് പിറലിക്കാർ നമ്മളെ പറ്റിക്കുകയാണ്. പിറലി P7 ആണ് നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത്. അവസാനം കോണ്ടിനെന്റലിൻ്റെ ഒഫീഷ്യൽ ഇമ്പോർട്ടറായ അലക്സ് ചേട്ടൻ നമുക്ക് ഒരു ദിവസം കൊണ്ട് കോണ്ടിനെന്റൽ SC7 വെച്ച് തന്നു. എന്താ SC7 പിറലി? SC7 കുറച്ചും കൂടെ പുതിയ ന്യൂ ജനറേഷൻ ടയർസിൽ വരും. നല്ല ടയർ, കുറച്ചുകൂടി ഗ്രിപ്പ് കാര്യങ്ങളൊക്കെ നല്ല എഫക്റ്റീവ് ആയിരിക്കണം. ഞാൻ വേറെ 2-3 വണ്ടികൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് പെർഫോമൻസ്. അവരെല്ലാം ഹാപ്പിയാണ് അത് ഇട്ടേക്കുന്നത്. അവരൊക്കെ ഹാപ്പിയാണ്. അപ്പോൾ അത് കോണ്ടിനെന്റലിലെ SC7 ന്യൂ ആണ്. അത് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും അതിൻ്റെ സവിശേഷതകൾ. താങ്ക് യു സോ മച്ച്. ലൈഫ് സേവർ ആണ്. എനിക്ക് നാളെ ട്രിവാൻഡ്രം പോകാനുള്ള, അപ്പം ഒരു ദിവസം കൊണ്ട് വെട്ടി തന്നു. വളരെ ഫാസ്റ്റ് ആയിരുന്നു. യെസ്, ടയർ സ്റ്റുഡിയോ അല്ലേ? ടയർ സ്റ്റുഡിയോ. ഓക്കെ. അറ്റ്ലീസ്റ്റ് ഒരു പുതിയ ടയർ കയറുമ്പോൾ സ്റ്റിയറിംഗിലുള്ള ഡിഫറൻസ് എങ്ങനെയുണ്ട്? ബ്രോ ഫ്രണ്ട് ടയേഴ്സ് പിന്നെ ഉണ്ടായിരുന്നു. M2 ഇട്ടിട്ടും ഇറ്റ്സ് ക്വൈറ്റ് ഓക്കെ. മറ്റേത് പാറപ്പുറത്ത് പിടിക്കുന്ന പോലെയായിരുന്നു. എനിക്ക് തോന്നുന്നു ഇറ്റ് വാസ് ബിക്കോസ് ദ ടയർ വാസ് ദാറ്റ് ബാഡ്. ഹലോ സോ ബോയ്സ്, നമ്മൾ ടയർ മാറ്റിയിട്ട് വണ്ടി എടുത്തിട്ടേ ഉള്ളൂ. ട്രാഫിക് ആയതുകൊണ്ട് അധികം ഓടിച്ചു നോക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇപ്പോൾ ട്രാഫിക് ഒക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് രാത്രിയായപ്പം. സോ ഇനി നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ലെറ്റ്സ് സീ ഹൗ ഡിഫറെൻറ്റ് ഇറ്റ് ഈസ്. റൈറ്റ് ഓഫ് ദി ബാറ്റ് I could feel that the car was the steering was smoother for some reason. I don't understand, because M2-ൽ ഭയങ്കര ഹാർഡായിരുന്നു സ്റ്റിയറിങ്. അത് മാറ്റി കഴിഞ്ഞാലും ഈ പറയുന്ന പോലെ കംഫർട്ടിലും ഇറ്റ് വാസ് ക്വൈറ്റ് സ്റ്റിഫ്. ബട്ട് ഐ ഓൾവേസ് തോട്ട് ഇങ്ങനെയായിരിക്കും. പക്ഷേ G87 ഞാൻ ഓടിച്ചപ്പം അതിൻ്റെ സ്റ്റിയറിംഗ് ഒക്കെ നല്ല സ്മൂത്ത് ആണല്ലോ എന്ന് ഞാൻ ഓർത്തു. ടയറിൻ്റെ ആയിരുന്നു ഗൈസ്. ഇപ്പോഴാണ് കറക്റ്റ് ലെവൽ ഓഫ് ആ ഒരു വെയിറ്റ്. മറ്റേത് ഇറ്റ്സ് ലൈക്ക് നമ്മൾ ആ റോഡ് ടാക്സ് കാർട്ടൊക്കെ ഓടിക്കത്തില്ലേ, അത്രയ്ക്കും കട്ടിയായിരുന്നു. സോ ഈ അൺഈവൻ സർവീസിലോട്ടൊക്കെ വരുമ്പോൾ അങ്ങോട്ടൊരു വെട്ടലും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം I didn't know that a worn out tire could make that much of a difference in terms of steering feel. അപ്പം
ദാറ്റ്സ് ന്യൂ ലേണിംഗ് ഫോർ മീ. സോ നമുക്കൊന്ന് ഓടിച്ച് നോക്കാം വണ്ടി. ഗ്രിപ്പ് മാത്രമൊന്നല്ലേ അല്ല ഗൈസ്, ഇതിൻ്റെ സ്റ്റിയറിംഗ് ഫീലിലും ഒക്കെ അതുപോലെ വ്യത്യാസമുണ്ട്. നൗ ഇറ്റ് ഫീൽ സോ സോഫ്റ്റ് ആൻഡ് യുനോ മോർ ഡ്രൈവബിൾ ഐ വുഡ് സേ. മറ്റേത് ഞാനോട് ദൈവം ഇതെങ്ങനെ ഡെയിലി ഒന്നും ഒരിക്കലും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്തു. ബട്ട് നൗ ഇറ്റ്സ് സോ സ്മൂത്ത്. ഐ ഡോണ്ട് അണ്ടർസ്റ്റാൻഡ് ബിക്കോസ് ഇറ്റ് വാസ് പ്രിറ്റി വോൺ ഔട്ട്. ബട്ട് M2 മുന്നേ എന്ന് പറയുമ്പോൾ M2 മേടിച്ചു ശരിയാ, പക്ഷെ M2 ശരിക്കും യൂസ് ചെയ്യാൻ പോകുന്നതും എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നതും F87 ഇപ്പോഴാണ്. കാരണം അതിന് ശരിക്കും മോണോട്ടൈസ് ആയിരുന്നു കേട്ടോ. നമുക്ക് അത് അതുപോലെ ഡിഫറൻസ് ഉണ്ടായിരുന്നു. കാരണം എനിക്കത് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഈ കംഫർട്ടിൽ ഇട്ടിട്ട് നൗ ഇറ്റ്സ് വെരി കംഫർട്ടബിൾ മച്ചാ. നൗ ഇറ്റ്സ് ആക്ച്വലി കംഫർട്ടബിൾ. മറ്റേത് തിരിക്കുമ്പോൾ തിരിയത്തുമില്ല, തിരിയും, പക്ഷേ ഇറ്റ് വാസ് വെരി ഹാർഡ്. ഇറ്റ് വാസ് നോട്ട് അറ്റ് ഓൾ കംഫർട്ടബിൾ. അപ്പോൾ നമുക്ക് സ്റ്റിയറിങ്ങിലോട്ട് ഭയങ്കര ഫീഡ്ബാക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക. അതായത് ഈ അൺഈവൻ റൂട്ട്സിലോട്ടൊക്കെ പോകുമ്പോൾ നമ്മുടെ കൈ ഇങ്ങനെ കൂടുതൽ സ്ട്രെയിൻഡ് ആവുന്നുണ്ട്. അപ്പം M1 മോഡിൽ എനിക്ക് പറയാനുള്ളത് comfort has changed and I was not expecting this. I did not know. My stupid ass never knew new tires made the car smoother. The steering feedback is so much better now. I'm getting the feedback, don't get me wrong, but then it's more subtle, I would say. ഇത് ഇച്ചിരി കൂടെ കംഫർട്ടബിൾ ആയി. ആക്ച്വലി കംഫർട്ട് മോഡ് കംഫർട്ടബിൾ അല്ലായിരുന്നു ഇത്രയും നാളും. But now it's comfortable bro. Now it's livable at least. മറ്റേത് ഭയങ്കര ഹാർഡായിരുന്നു. അപ്പം ഞാൻ ബോണിയുടെ അടുത്തും പറഞ്ഞു, ഐ മീൻ G87 ഓടിച്ചപ്പോൾ സ്റ്റിയറിംഗ് സോ ലൈറ്റ്. എൻ്റെ വണ്ടിക്ക് അത് ഭയങ്കര ഭയങ്കര റോ ആണല്ലോ, F87 റോ ആണല്ലോ, അതുകൊണ്ടായിരിക്കും അത്. പക്ഷേ ഓൾവേസ് ഈവൻ വെൻ ഐ സെഡ് ദാറ്റ് ഐ വാസ് പ്രിറ്റി അൺഹാപ്പി അബൌട്ട് ഇറ്റ്. ബട്ട് നൗ താങ്ക് ഗോഡ് ന്യൂ ടയേഴ്സ് ചേഞ്ച് ദ ഗെയിം. അപ്പം ഒന്ന് ഫ്രീ ആയി കഴിയുമ്പോൾ ഞാൻ സ്പോർട്ട് മോഡിലും ഇടാം. അപ്പം we'll understand how it fares in sport. Now there's feedback, actual feedback. മറ്റേത് ഭയങ്കര ഹാർഡാ, ഭയങ്കര റോ ആന്നൊക്കെ പറയാം നമുക്ക്, പക്ഷേ ഐ വാസ് ആക്ച്വലി എൻജോയിങ് ഇറ്റ്. ഞാനിത് കഴിഞ്ഞ ദിവസം ബോണിയുടെ G87 ഓടിച്ചപ്പോൾ ബോണിയോട് പറയായിരുന്നു, ഐ വാസ് ആക്ച്വലി കോംപ്ലിമെൻറ്റിങ് ഹിം വെൻ ഐ ടോൾഡ് ഹിം. ഞാനൊരു 10 മിനിറ്റ് വണ്ടി ഓടിച്ചപ്പോഴേ G87 എൻ്റെ കയ്യിലായി. പക്ഷെ ഞാനൊരു 2-3 ആഴ്ചയായിട്ട് ഓടിച്ചിട്ടുണ്ട്. ഈ F87 ചില സമയത്ത് അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്നിങ്ങനെ പറയായിരുന്നു. മൊട്ടട്ടയറിൻ്റെയാണ് ഗൈസ്. കാരണം now I feel like I know what the car's gonna do. I feel the car. My goodness. Gracias. എടാ ഞങ്ങൾ ഇങ്ങനെ വരുമ്പോ ഒരു വണ്ടി ഭയങ്കര സൗണ്ട് കേൾപ്പിച്ചിട്ട് വന്നു. അതായത് എന്തോ ടയർ സ്റ്റക്കായ പോലെയോ, അതായത് കിളിന്ന് പറഞ്ഞാ പോകുന്നത്. ഞങ്ങൾ നമ്മുടെ ഫ്രണ്ടിൽ ഒരു ഓട്ടോയും ബൈക്കിന് ഇടിച്ച് തെറിപ്പിച്ചിട്ടിരിക്കുക. ഞങ്ങൾ വരുമ്പോഴത്തേക്കിന് ആ ഇടി കഴിഞ്ഞിട്ട് എന്റെ ദൈവമേ, അവിടുന്ന് എടുത്ത് വന്നത് ഞാൻ രക്ഷപ്പെടുത്തത് അവിടുന്ന് സൂം ചെയ്യും. ആ വരുന്ന വണ്ടി അവിടെ ഇടിച്ച് നമ്പർ വല്ലതും കിട്ടും. അവൻ ആ ലൈറ്റ് ഇട്ടോണ്ട് ഇതായതാ, ഫോക്കസ് ചെയ്യാൻ ഇതാ ചെയ്തേക്കുന്നത് നമ്മുടെ വണ്ടി. Continental SC7 changed the game, so I feel like this is a different car. So I always told Bonnie that his car felt like ഞാൻ 5 മിനിറ്റ് ഓടിച്ചപ്പോഴേ felt like, you know,
I could feel what the car was doing, and I was very unhappy with the fact that ഞാൻ 2000 കിലോമീറ്ററോളം ഓടിച്ചിട്ടും എനിക്ക് ഇതിനോട് കൈ വരുന്നില്ലല്ലോ. The problem was always the tires. I'm very happy that we are able to, you know, find that out and rectify it. Now the car feels really like, you know, like an M2 competition. So it really feels complete right now. I mean, not, yeah. For starters, it's good. It's really good. At least the car handles properly right now. With that, guys, we have come to the end of today's vlog, and I'll see you in the next one. Yeah? Good night.